ഞാൻ മനു. അല്ലെങ്കിൽ വേണ്ട, ഇനി ഈ പേരിലെന്താ കാര്യം? ഞാൻ മരിക്കുകയാണ്. കാരണമൊന്നുമില്ല, ചുമ്മാ അതങ്ങ് മരിക്കുകയാണെന്നേ. സത്യത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ലാതെ, നേടിയെടുക്കാനൊന്നുമില്ലാതെ ഇതെന്തിനു വേണ്ടിയാണ്? 32 വർഷങ്ങൾ എന്തിനു ജീവിച്ചു, എന്ത് നേടി? പരിഭവങ്ങളൊന്നുമില്ല ആരോടും, ഒന്നിനോടും. എന്തിന്? എൻ്റെ ജീവിതത്തിനോട് പോലും. എല്ലാവരും പറയും നല്ല ഭക്ഷണം, ഒരു ജോലി, ഉറങ്ങാനൊരിടം, ഇതൊക്കെ പോരെന്ന്. പോരടോ. ഇനിയും നിരത്താൻ കാരണങ്ങളൊന്നുമില്ല. യാത്ര പറയുന്നില്ല, ആരോട് പറയാൻ? അല്ലെങ്കിലും ജീവിച്ചിരിക്കാൻ കാരണങ്ങൾ വല്ലതും വേണ്ടേ?